ഇല്ല വേണ്ട. കടിക്കണ അവര് എന്ത് വേണ്ട അവർക്ക് നമ്മളെന്നെ കൂടി ഇങ്ങനെ വീട്ടിലും കൂടി ആരും ഇങ്ങനെ നമ്മള് മൃഗങ്ങള് അടി അടി അത്ര സ്നേഹമാണ് അല്ലേ? ഓ ഉണ്ടല്ലേ. നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിന്ന് വളരെ ചെറിയൊരു പയ്യനെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്, ആനന്ദ്. ഇന്ന് നമ്മൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ മുതുതലയ്ക്കടുത്ത് കോഴിക്കോട്ടിരിയിലാണ്. ആനന്ദിൻ്റെ ഡയറി ഫാമിലാണ്. ആനന്ദിനെ ഞാൻ മുന്നേ പറഞ്ഞല്ലോ, ആനന്ദ് ഒരു ചെറിയ പയ്യനാണെന്ന്. ആനന്ദിന് ഏകദേശം 17-18 വയസ്സാവുന്നേ ഉള്ളൂ. ഈ ഒരു പ്രായത്തിൽ തന്നെ വലിയൊരു ഡയറി ഫാം, ചെറിയ രീതിയിലല്ല, വലിയൊരു ഡയറി ഫാം നടത്തിക്കൊണ്ട് പോവുകയും അതോടൊപ്പം ഒരുപാട് കൃഷിയും മറ്റു കാര്യങ്ങളും സ്വന്തമായി നടത്തിക്കൊണ്ട് പോവുക, എഫേർട്ട് എടുത്ത് അത് വലിയൊരു വിജയത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത് അത്രയും 100% തന്നെ അത് വിജയകരമായിട്ട് കൊണ്ടുപോകുന്ന ഒരാളാണ് ആനന്ദ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ആനന്ദ് എത്രത്തോളം ഈ ഒരു പ്രായത്തിൽ ഇത്രയും ചെയ്യണമെങ്കിൽ ആനന്ദിൻ്റെ ഒരു കഴിവെന്തായിരിക്കും എന്നുള്ളത്. നമ്മളിന്ന് പ്രധാനമായിട്ട് ചർച്ച ചെയ്യാൻ പോകുന്നത് ആനന്ദിൻ്റെ ഡയറി ഫാമും ആനന്ദിൻ്റെ ഈ മേഖലയിലേക്ക് വരാനുണ്ടായ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടോടും കൂടി നമ്മുടെ ഓർഗാനിക് കേരളത്തിൻ്റെ കൂടെ ഉണ്ടാവുക. നമുക്ക് ആനന്ദിൻ്റെ വിശേഷങ്ങൾ എത്രയും പെട്ടെന്ന് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. നമ്മളും നിന്നെപ്പോലെ ഒരാൾ ഇവിടെ ഇങ്ങനെ ഈ മുതുതല ഇങ്ങനൊരു ഡയറി ഫാം ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ വളരെ കൗതുകമായിരുന്നു നമുക്ക് പെട്ടെന്ന് കാണണം എന്നുള്ള ഒരു ഇത്. എന്താണ് ആനന്ദ് ഈ ഒരു ഫീൽഡിലേക്ക് വന്നിട്ട് എത്ര കാലമായി? അതിക്ക് വന്നിട്ട് എൻ്റെ അച്ഛൻ മരിച്ചിട്ട് 2 വർഷത്തോളം അതിന് ശേഷമാണ് ഞാൻ ഫീൽഡിലോട്ട് പൂർണ്ണമായിട്ട് ഇറങ്ങിയത്. അച്ഛൻ മരിച്ചതിന് ശേഷമാണ് പൂർണ്ണമായിട്ട് ഇറങ്ങിയത്. ആനന്ദിന് ഇപ്പം ആരൊക്കെയുള്ള? എനിക്കിപ്പോൾ അമ്മ, 2 സിസ്റ്റേഴ്സിൻ്റെ അവരെ കല്യാണം മാരേജ് ഒക്കെ കഴിഞ്ഞൊരു പുറത്താണ്. ഇപ്പോൾ ആനന്ദും അമ്മയുള്ളൂ ഇവിടെ. അമ്മയുള്ളൂ. പിന്നെ ആനന്ദ് തന്നെയാണ് ഇത് എല്ലാം നടത്തിക്കൊണ്ട് പോകുന്നത്. അതെ. 2 ഇന്ത്യക്കാരുണ്ട്, 2 പയ്യന്മാരുണ്ട്. ആനന്ദ് പഠിക്കുന്നുണ്ടോ? ഉണ്ട്. ഞാൻ ഇപ്പോൾ ഡിഗ്രി കൊടുത്ത് എനിക്ക് കിട്ടി, ഇവിടെ പട്ടാമ്പി കോളേജിൽ കിട്ടിയിരിക്കും. ഇപ്പോൾ ഡിഗ്രിക്ക് കൊടുത്തിട്ടേ ഉള്ളൂ. ഓക്കെ. അപ്പോൾ ആനന്ദ് അപ്പോൾ +2 മുതൽ ഇതിലുണ്ട്. +1 ഫൈനൽ എക്സാം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങിയത്. ആനന്ദ് അപ്പോഴേ എനിക്കറിയേണ്ട ഒരു കാര്യം, ആനന്ദ് അച്ഛൻ പെട്ടെന്ന് ഇല്ലാതായി പോവാണല്ലോ. അച്ഛൻ നടത്തിക്കൊണ്ടിരുന്ന ഒരു സംരംഭമാണല്ലോ ഇത്. കണ്ടിട്ടുള്ള ഒരു പരിചയം ഉണ്ടെന്നല്ലാതെ ആനന്ദ് കൂടുതലായിട്ട് ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇങ്ങനൊരു ഫാമിന്റെ ഇത് ഏറ്റെടുക്കുക എന്നുള്ളത് വന്നപ്പോഴേ ആനന്ദിന് തോന്നിയത് എന്താണ്? ആനന്ദിന്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യം എന്താണ്? എനിക്ക് പറഞ്ഞാൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതുണ്ടായിരുന്നു. നമുക്ക് അത്യാവശ്യം അറിയാം കുറച്ച് കാര്യങ്ങളൊക്കെ. പിന്നെ കുറച്ചും കൂടിയും പഠിക്കാനുണ്ട്. നമുക്കങ്ങനെ വേറെ ക്ലാസ്സോ കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. നമുക്ക് ഇന്ന് തന്നെ പോലെ അനുഭവങ്ങൾ ഉണ്ടായി. ഇന്ന് തന്നെ പഠിച്ച അനുഭവങ്ങളും കാര്യങ്ങളാണ് നമുക്കുള്ളത്. ചെറിയ പ്രായത്തിൽ തന്നെ നമ്മൾ ഇത് നടത്തിക്കൊണ്ടുപോകാനുള്ള അതാണ് അങ്ങനെ ഒരു അനുഭവം. ഞാൻ ചോദിക്കുന്നത്, ആനന്ദ് പെട്ടെന്ന് അച്ഛനെ ഇല്ലാതാവുന്നു, ഇത്രയും പശുക്കളും കാര്യങ്ങളും എല്ലാം ഇവിടെ നിൽക്കുന്നു. ഇങ്ങനൊരു വലിയ ഇത് വന്നപ്പോഴേ ഇതിൻ്റെ ഒരു മാർക്കറ്റിനെ പറ്റിയിട്ട് ആനന്ദിനെ അറിയണ്ടായിരിക്കില്ല. ഇതിന് നമുക്ക് പശുവിന് വെള്ളം കൊടുക്കാം, പുല്ല് കൊടുക്കാം എന്നതിലുപരി നമുക്ക് വേറെ കൂടുതലായിട്ടൊന്നും അറിയണ്ടായിരിക്കില്ല. അപ്പൊ അങ്ങനെ വന്നപ്പോൾ അച്ഛൻ്റെ ആ വിയോഗത്തിന് ശേഷം ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടായിരുന്നില്ലേ ഈ കാലഘട്ടത്തിൽ? നമുക്കിപ്പോൾ ഈ പശുക്കളുടെ കുഴപ്പമില്ല. നമുക്കിപ്പോൾ പാല് മാർക്കറ്റിംഗ് മാത്രമേ നമുക്കൊരു ബുദ്ധിമുട്ടുള്ളൂ. മാർക്കറ്റിംഗ് പറഞ്ഞാൽ നമുക്ക് നേരിട്ട് കസ്റ്റമറിലേക്ക് എത്തിക്കാൻ പറ്റുന്നില്ല. അതിനുള്ള ടൈമും കാര്യങ്ങളും എനിക്ക് കിട്ടുന്നില്ല. ആനന്ദിന്റെ ക്ലാസ്സും കാര്യങ്ങളും നമുക്ക് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. പക്ഷേ ഈ നമുക്ക് കിട്ടുന്ന സാധനം മാർക്കറ്റ് ചെയ്തിട്ട് നല്ല രീതിയിൽ എത്തിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടാണ്. കുറച്ച് ഡെവലപ്പായിട്ട് നമുക്കൊരു സെറ്റിൽ അതിനു ശേഷം നമുക്ക് സുഖമായിട്ട് ചെയ്യാൻ പറ്റും. ആനന്ദ് ഇത് ഏറ്റെടുക്കുന്ന സമയത്ത് എത്ര പശുക്കളാണ് ഇവിടെ ഉണ്ടായിരുന്നത്? ഒരു 20 ഉണ്ടായിരുന്നു. 20 വന്നിട്ടുണ്ട്. ഇപ്പൊ എത്ര പശുക്കളുണ്ട് ഇവിടെ നിലവിൽ? ഇപ്പൊ ഒരു 25 ഉണ്ട്, കുറച്ച് കുട്ടികളും ഉണ്ട്. അതായത് ആനന്ദ് ഏറ്റെടുത്തതിന് ശേഷം പുതിയ പശുക്കളെ നമ്മളിവിടെ വാങ്ങിയിട്ടുണ്ട് അല്ലേ? അത് പറയാനുള്ളത്, എനിക്ക് അച്ഛൻ മരിച്ചതിന് ശേഷം ഒരു 1.5 മാസം ഞാനും അച്ഛൻ കുറച്ച് വെയ്യാണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മുടെ ഹോസ്പിറ്റലിൽ കാര്യങ്ങളായിരുന്നു 1 മാസം. അപ്പൊ ഇന്ത്യക്കാർ മാത്രമേ അവിടെ ഉണ്ടായിരുന്നിട്ടുള്ളൂ, 2 ഇന്ത്യക്കാർ മാത്രം. അപ്പോൾ ഇവര് പശു ഹീറ്റ് കാണിക്കും, പക്ഷെ ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ കുറെ ബുദ്ധിമുട്ട് കാരണം പിന്നെ അച്ഛൻ്റെ മരണവും കഴിഞ്ഞതിന് ശേഷം പശുക്കളൊക്കെ ഒരു അരക്കറവായി, ഒരു 6-7 മൊത്തം അരക്കറവായി. അത് പറഞ്ഞാൽ ചെന ഇല്ലാണ്ട് പശുക്കൾ അരക്കറവ് രീതിക്ക് എത്തി. പിന്നെ നമുക്ക് ചെയ്യാനുള്ള ഒരു ഇൻസുലേഷൻ ചെയ്യാനുള്ള ഒരു ഹീറ്റും കാണിക്കണില്ല, ടൈമും ഇല്ല. കുത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 6 മാസം വരെ കറക്കണ്ടേ. ഇതിപ്പോ കുത്തി വെച്ച് 2 മാസം നിർത്തിയിട്ട് കാര്യമില്ല. അപ്പൊ നമുക്ക് കൊറോണത്തിന് അങ്ങനെ കറവ് പറ്റിച്ചിട്ട് കൊടുത്തു, നമ്മള് കൊടുത്തു. പിന്നെ വീണ്ടും നമ്മളിങ്ങനെ ഓരോന്ന് ഇറക്കിയിട്ട് ഇപ്പൊ ഒരുവിധം കുഴപ്പമില്ല. ഈ ഇവിടെയുള്ള പശുക്കളെല്ലാം തന്നെ നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങിയതാണോ അതോ നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്നതാണോ? ഞാൻ ആദ്യം നാട്ടിൽ നിന്നാണ്. ആദ്യം നമുക്ക് തമിഴ്നാട് പോകാനുള്ള ഒരു ഇതായിരുന്നു. നമുക്ക് എന്നെ കൊണ്ടൊന്നും പോയാൽ റെഡി ആവില്ല എന്നൊരു തോന്നലായിരുന്നു. നമ്മളൊക്കെ പറ്റിച്ചു വിടുന്നൊരു തോന്നലായിരുന്നു. അപ്പൊ നാട്ടിൽ നിന്നും കുറെ എടുത്തപ്പോ നാട്ടിൽ നിന്ന് നമ്മളെ പറ്റിക്കനെയായിരുന്നു. നാട്ടിൽ നിന്ന് എടുത്ത 1-2 എടുത്തപ്പോഴേക്ക് പണി പാളി.
ചെറിയ വാളിമാര് തോന്നി. പിന്നെ ഇവിടെ നിൽക്കണ്ട നിർത്തി. പിന്നെ ഞാൻ തമിഴ്നാട്ടിൽ പോയി. അവിടുന്ന് കൊടുന്നതിൽ ക്ലിയറായി. തമിഴ്നാട്ടിൽ ഞാൻ കരൂര് പോയിട്ട് ഞാൻ എടുത്തു. കരൂര് പോയി എടുത്തു. അവിടുന്ന് ഒരു 3 എണ്ണത്തിനെ കൊടുത്തു ഫസ്റ്റ്. അത് ക്ലിയർ ആയിട്ടോ. 3 എണ്ണം നല്ല കുഴപ്പമില്ല, എപ്പോഴും കറക്കുന്നുണ്ട്, കുഴപ്പമില്ല. ജേഴ്സി ക്രോസ് ആണ്, HF ക്രോസ് ആണ്? ഏതെടുത്തേ? ഒരു ജേഴ്സി എടുത്തു, ഒരു HF, ഒരു സിസ് ബ്രൗൺ. പ്രധാനമായിട്ട് ഇവിടെ ഏത് ഇനങ്ങളാണ്? ഇവിടെ ജേഴ്സിയാണ് കൂടുതൽ. ജേഴ്സിയാണ് കൂടുതൽ. അതല്ലേ. HF കുറച്ച് വളരെ കുറവാണ്. ജേഴ്സി ഒരു ദിവസം എത്ര ലിറ്റർ ആവറേജ്, ഒരു ദിവസം എത്ര ലിറ്റർ പാല് കറക്കുന്നുണ്ട്? നമുക്ക് ആവറേജ് ഇപ്പോൾ ഒരു രാവിലെ ഒരു 130-140 ലിറ്റർ കറക്കുന്നുണ്ട്. ഇതിന്റെ വൈകിട്ടുള്ളതും വൈകിട്ട് ഒരു 80-85 ഈ ഇത്രയും പാല് എങ്ങനെയാണ് ഇതിന്റെ ഒരു മാർക്കറ്റിംഗ് രീതി? എങ്ങനെയാണ് നമ്മൾ മാർക്കറ്റിംഗ് രീതി എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോ രാവിലത്തെ പാൽ ഇപ്പോൾ ഒരു 140 ഉണ്ടെങ്കിൽ 120 വരെ നമ്മൾ മിൽമേൽ കൊടുക്കും. ബാക്കി മിൽമേല കൊടുക്കുന്നത്. ബാക്കി ഒരു 20-25 ലിറ്റർ വരെ നമ്മൾ പുറത്തേക്കും കൊടുക്കും. പുറത്തേക്ക് കൊടുക്കും. പുറത്തുനിന്ന് ആളുകൾ ഇവിടെ വന്ന് അല്ലല്ല, ഡയറക്ടർ ആൾ വരിക ചെയ്യാം. അയാൾ നേരെ എടുത്തിട്ട് പിക്ക് ചെയ്ത് പോവുക, എടുത്തിട്ട് പോവുക. അവര് സെയിൽ ചെയ്യുക, അത് നമ്മളറിയില്ല. അതല്ലേ. അവര് സെയിൽ. അപ്പൊ നിങ്ങൾക്ക് പാല് വിപണനത്തിന് വലിയൊരു പ്രയാസം വരുന്നില്ല? സൊസൈറ്റിയിലുണ്ട് വലിയ വിപണനം ഇല്ല. നമുക്കിപ്പോൾ മാർക്കറ്റിംഗ് ഒരു പകുതിയെങ്കിലും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ലാതെ പോകാറുണ്ട്. അല്ല, ഞാൻ ചോദിക്കുന്നത് ആനന്ദ്, ഇതിലിപ്പോ നിങ്ങൾ ഇത്രയും ഇവിടെ 10-25 പശുക്കളുണ്ടല്ലോ. ഇവരുടെ പാല് ഏകദേശം ഒരു 250 ലിറ്ററോളം രാവിലെ കിട്ടുന്നുണ്ട്. ഒരു 80 ലിറ്ററോളം വൈകിട്ടും കിട്ടുന്നുണ്ട്. ഇത്രയും പാല് ശരിക്കും നിങ്ങൾക്ക് സൊസൈറ്റിയിൽ കൊടുക്കുമ്പോൾ എത്ര രൂപ കിട്ടുന്നത്? 37-38 കിട്ടുന്നുള്ളൂ. അത് രാവിലെ നമുക്കിപ്പോ ഒരു, ഞാൻ പറഞ്ഞ ജേഴ്സിയാണ് എൻ്റെ കൂടുതൽ പറഞ്ഞില്ലേ, അതുകൊണ്ട് HF കുറവാണ്. ജേഴ്സിയാണ് കൂടുതൽ. പാല് കിട്ടുന്ന ജേഴ്സി പശുക്കൾ തന്നെ എൻ്റെ ഉള്ളത്. അപ്പോൾ നമുക്ക് രാവിലെ ഒരു 39-40 കിട്ടും. വൈകിട്ട് നമുക്കൊരു 42-43 ഷുഗറായിട്ട് കിട്ടുന്നുണ്ട്. വൈകിട്ട് കൂടുതൽ കിട്ടും. 43. അതന്നെ വൈകിട്ട് കൂടും. വൈകിട്ട് ഒരു 6 പോയിന്റ് വരെ കയറും. 6.5-7 കിട്ടും. വൈകിട്ട് രാവിലെ നമുക്കൊരു 4.5. നമ്മൾ ഈ പുറത്തേക്ക് കൊടുക്കുന്ന ഇതില്ലേ, അത് എന്താ റേറ്റ് കിട്ടുന്നത്? അത് നമുക്കിപ്പോൾ ഇത് കിട്ടുന്നത്, അത് കിട്ടുമ്പോൾ 10-20 രൂപ വ്യത്യാസം വരെ ഉണ്ടാവും. 1 ലിറ്റർ 50-60 രൂപ. 60. നമുക്കിപ്പോൾ 42 വൈകുന്നേരം കിട്ടുന്നത് കരുതുക. ആ സാധനം ആ പാല് രാവിലെ കൊടുത്ത് 60 കിട്ടും. അതല്ലേ. നമുക്ക് മാക്സിമം റേറ്റ് 42 പറയുമ്പോൾ നമുക്ക് വലിയ സന്തോഷമായി. 40-45 കിട്ടും പറഞ്ഞാൽ അയ്യോ നല്ല സന്തോഷം. അത് പുറത്തൊന്നും റിസ്ക് എടുത്ത് കൊടുക്കുകയാണെങ്കിൽ 20 രൂപയുടെ വ്യത്യാസം ഉണ്ട്. നമുക്കറിയാം. നമുക്ക് 25 ലിറ്റർ പാല് നമുക്ക് ആ ഒരു റേറ്റിൽ പോകണം. ആ റേറ്റ് 45 റേറ്റിന് പോകുന്നുണ്ട് അല്ലേ. രാവിലെ മാത്രമല്ല പാല് കൊണ്ടുപോകുന്നത്? വൈകിട്ടില്ല. ഓക്കെ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളൊരു വിപണനം അല്ലേ. ശരിക്കും എങ്ങനെയാണ് ആനന്ദ് ഇപ്പോൾ ക്ലാസ്സിനും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ടല്ലോ, എങ്ങനെയാണ് ആനന്ദിൻ്റെ ഒരു ദിവസം? ഇപ്പോൾ ഇത്രയും ഫാമും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു ദിവസം എത്ര സമയം മുതൽ സ്റ്റാർട്ട് ചെയ്യും നിങ്ങൾ? നമ്മളൊരു 2:30 തുടങ്ങും. രാത്രി 2:30 തുടങ്ങും. നമ്മൾ 2:30 നീക്കണം. 2:30 നീച്ചിട്ട് ഇപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇന്ത്യക്കാരന് ഞാനും പടം തീറ്റ ഇട്ടെടുക്കും. വേറെ ഇന്ത്യക്കാരൻ ചാണകം കളയും. മറ്റുള്ള ചാണകം കളയും. ഞാനാണ് തീറ്റ ഇട്ട് വരുമ്പോഴത്തേക്കും മറ്റവൻ കഴുകിയിട്ട് ഇങ്ങനെ പോകും. അപ്പോൾ നമ്മൾ തീറ്റ ഇട്ടൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ടാവും. എന്നിട്ട് മിഷ്യൻ വെച്ച് പോകും. മറ്റാളിങ്ങനെ കഴുകിയിട്ടങ്ങ് പോവും. അപ്പോൾ അങ്ങനെ മിഷ്യൻ വെച്ചിട്ട് ഇങ്ങനെ തീർന്ന് ലെവലായിട്ട് പോകും. 2-3 കൈ കൊണ്ട് കറക്കാണ്ട് അത്രയുള്ളൂ. ബാക്കിയൊക്കെ മിഷ്യനാണ്. കറവ പ്രധാനമായിട്ട് ഹിന്ദിക്കാരനെയാണോ ചെയ്യുന്നത്? ഞാനും ചെയ്യും. അവർക്ക് ഇടയ്ക്ക് ചിലപ്പോൾ ടൈമിങ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഞാൻ വെച്ചിട്ട് അവരുടെ കൈയോട് കറന്നു ഞാൻ പറയും. നമുക്ക് ആനന്ദിന്റെ ഫാം ഒന്ന് കണ്ടല്ലോ. അതെ. ഇത് ഈ പശു ഏതാണ്? ജേഴ്സി. അത് നമ്മുടെ പണ്ട് മുതലുള്ള പശുവാണ്. അച്ഛൻ്റെ അടുത്ത് പണ്ട് മുതലുള്ളതാണ്. അത്യാവശ്യം ഏജ് ആയി ആക്ക്. നമ്മുടെ ഒരു വല്യമ്മയാണ് ഇവിടുത്തെ. എത്ര പ്രസവം നടന്നു? ഇതിപ്പോ ഒരു 4ാമത്തെയാണ്. ഇപ്പൊ നിലവിൽ പ്രസവം കഴിഞ്ഞ് കറവയിൽ നിൽക്കുകയാണ് ഇപ്പൊ. ഇത് രാവിലെ നമുക്കൊരു 12 ലിറ്റർ 13 ലിറ്റർ ഉണ്ട്. രാവിലെ മാത്രം ഉണ്ട്. 13 ലിറ്ററോളം രാവിലെ മാത്രം ഉണ്ട് തരുന്നുണ്ട്. ഇത് ഇപ്പോ നമ്മുടെ ചെന പിടിച്ച പശുവാണ്. ഒരു 4.5 മാസം പ്രഗ്നന്റ് ആണ്. ഇപ്പൊ ഒരു നമുക്ക് 2 നേരം പാടെ കൂട്ടി 10-12 ലിറ്റർ. ഇതൊക്കെ നാട്ടിൽ പകുതി മുക്കാൽ വെച്ചപ്പോ ഞാനൊരു 5 എണ്ണത്തിന് ഞാൻ ആകെ കൊടുത്തിട്ടുള്ളൂ. ബാക്കിയൊക്കെ അച്ഛൻ നിലനിർത്തിയ പശുക്കൾ തന്നെയാണ്. പിന്നെ ഞാൻ കുറെ പശുക്കളെ കുത്തിവെച്ച് ഇവിടെ ഉണ്ടായ കുട്ടികൾ തന്നെ കുത്തിവെച്ച് പിടിപ്പിച്ചാണ് കുറെയൊക്കെ. കുട്ടികളൊക്കെ ഒഴിവാക്കാറില്ല. നമ്മളെ കുത്തിവെച്ച് തന്നെ പിടിപ്പിച്ചിട്ട് അത്യാവശ്യം പ്രായമായ പശുക്കളൊക്കെ ഒഴിവാക്കിയിട്ട് കുട്ടികളാണ്ട് കയറ്റിയിട്ട് അതാണ്. ഇവരൊക്കെ ഇതൊക്കെ ചെനയാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞത് ഇവരൊക്കെ 3 പേരൊക്കെ ചെനയാണ്. ഒരു HF ക്രോസ് ആണ്. വല്ലാണ്ട് പ്യൂറും അല്ല. ഇത് ജേഴ്സിയാണ്. ഇത് ഞാൻ പറഞ്ഞില്ല, ഇവര് 4.5 മാസം ചെനയാണ്. 4.5 മാസം ചെനയാണ് ഇതൊക്കെ. ഇത് HF ജേഴ്സി ക്രോസ് ആണ്. അത് HF ആണ്. അതൊക്കെ നല്ല ഈൽഡുള്ള ആളാണ്. അതെ. പിന്നെ ഇവിടെ ആനന്ദിന്റെ ഇപ്പൊ ഈ കുട്ടികളെയൊക്കെ ഇവിടെ കിടത്തിരിക്കുന്നത്. അതെ. ഇപ്പൊ മരൊക്കെ മൂരികളാ. ഇവര് വിൽപ്പന എത്ര വിൽക്കും? ഞാൻ ഇപ്പൊ ഇതിലിപ്പോ ഒന്നിനെ നല്ലപോലെ നിർത്തണം വെച്ചിട്ടാണ്. ഒന്നിനെ നല്ല നമുക്കൊന്ന് ഇതൊക്കെ ചീപ്പിക്കാനൊക്കെ നമുക്കൊന്ന്
അതെ ഇവനെ നിർത്തണ വെച്ചിട്ടാണ്. നല്ലൊരു ഇവ ഇയാളുടെ കുട്ടിയാണ്. നല്ല നല്ല HFന്റെ കുട്ടിയാണ്. ഞാൻ പറഞ്ഞു 1 മാസം ആവണുള്ളൂ. ഒന്നിത്തിരി നീക്കാനൊക്കെ തിരി അടുപ്പത്തിന് നല്ല 1 മാസം ആവണുള്ളൂ കേട്ടോ. അപ്പൊ തന്നെ അപ്പൊ നല്ല നല്ല കുടിക്കാനും കൊടുക്കട്ടെ നമ്മള്. ഒരു നിർത്തേണ്ടതായോണ്ട് ഇവിടുന്ന് ശരിക്കും മറ്റു കുട്ടികളെ ഇതൊക്കെ അല്ല ഈ കുട്ടികളെ കുടിപ്പിക്കാൻ എങ്ങനെയാണ് ഇവിടുത്തെ സിസ്റ്റം എങ്ങനെയാണ്? നമ്മള് ഒരു 2.5-3.5 മാസം വരെ കുടിപ്പിക്കും. അങ്ങനെ കറവ കഴിഞ്ഞതിന് ശേഷം വിട്ടു കുടിപ്പിക്കും എങ്ങനെയാണ്? അല്ലല്ല, നമ്മള് ആദ്യം കുട്ടിയെ കുടിപ്പിച്ചിട്ട് നമ്മള് കറക്കുള്ളൂ. അതാണ് കുട്ടിക്കുള്ളത് കൊടുത്തിട്ട് ബാക്കി മൊത്തം കറന്നെടുക്കും. ബാക്കി വെക്കില്ലല്ലോ, പിന്നെ ഫസ്റ്റേ കൊടുക്കുള്ളൂ. ശരിക്കും അവസാനത്തെ പാല് നല്ല ഫാറ്റുള്ള പാലാന്ന് പറയും. ശരിക്കും നമ്മളാണ് അതാണ് കുട്ടിക്ക് നമ്മൾ വിട്ടു കൊടുക്കുന്നത്. അത് നമ്മൾ ചെയ്യാണ്ട് ആദ്യം കുറച്ച് അവനെ കുടിക്കാൻ കൊടുത്തിട്ട് പിന്നുള്ള നമ്മളായിട്ട് വലിച്ചാൽ ഒരു കുഴപ്പമില്ല. എനിക്കിപ്പോ ഒരു പാകില്ല. എനിക്ക് കണ്ട 5 എണ്ണം ഇപ്പൊ മുരിയായി. അവള് മാത്രം ഒരു പശുക്കുട്ടി. ബാക്കി ഒക്കെ കംപ്ലീറ്റ് മുരിയാണ്. ഇത് ഞാൻ പറഞ്ഞില്ല, സൈവാളിന്റെ കുട്ടി. ഇവരുടെ അതിനും ജസ്റ്റ് ഒരു ക്രോസ് ഉണ്ട്. ഗിറിന്റെ ക്രോസ് വന്നിട്ടുണ്ട്. ഇപ്പൊ 2 ഭാഗമായിട്ടാണ് നമ്മുടെ. ഒരു ഭാഗം അതെ അതെ കറവുള്ള 2 ഭാഗം കറവുള്ള തന്നെയാണ്. നമുക്ക് ചേനുള്ളത് മാത്രം ഒരു സൈഡിലേക്ക് ആക്കും. ചേന പിടിച്ച് കറവ് പറ്റിയാലാണ് ഒരു സൈഡിലേക്ക് ആക്കുള്ളൂ. ഇതിലൊരു 7 ഉണ്ട്. ഇതാണ് ജേഴ്സി ക്രോസ് ആണോ? ഞാൻ പറഞ്ഞില്ല, ജേഴ്സി സുനന്ദിനെ കൂടെ. ഇത് നമുക്ക് രാവിലെ ഒരു ഇപ്പൊ ഞാൻ ചെനയാണ്. ഇപ്പൊ ഒരു രാവിലെ ഒരു 6 ലിറ്റർ ഉണ്ട്. വൈകിട്ടൊരു 4 ലിറ്റർ ഉണ്ട്. 10 ചെനയാണ്. 5 മാസമൊക്കെ ചെന്നൈ. ഞാൻ പറഞ്ഞു നല്ല തമിഴ്നാട്ടിൽ എടുത്തു. ഇത് ഫസ്റ്റ് പ്രസവത്തിൽ നമുക്ക് 22 ലിറ്റർ കിട്ടി. ഫസ്റ്റ് പ്രസവത്തിൽ ആദ്യത്തെ കടിഞ്ഞൂല് 22 കിട്ടി. എനിക്ക് അവിടെ 65 രൂപയായി. എന്നാലും കുഴപ്പമില്ല. 65 രൂപ കൊടുത്താലും നമുക്ക് സന്തോഷമാ. അവിടെ 65 രൂപയായി, ഒരു കുഴപ്പമില്ല. ആള് കാണത്തിനൊരു ഒരു ഏജന്റും ഇല്ല. ഞാൻ നേരെ പോയി ഒരാളെ നമ്മുടെ പരിചയക്കാരനുണ്ട്, നമ്മുടെ പാമ്പത്തെ മലയാളി, പ്രളയം കൂട്ടി പോയി. ഒരു അസുഖമില്ല, നല്ല ഫുഡ് കൊടുക്കും. അതുകൊണ്ട് ഒരു അസുഖമില്ല. പാലിനനുസരിച്ച് അതിനോട് കുറച്ച് കൂടുതൽ ഫുഡ് കൊടുക്കും. ഇതൊരു നാടനാണ്. ജേഴ്സി ക്രോസിൽ വരുന്നതാണ്. അതാണ് കുഴപ്പമില്ല. നല്ല ഒരു രാവിലെ ഒരു 9 ലിറ്റർ 10 ലിറ്ററിനുള്ളിലും കിട്ടുന്നുണ്ട്. വൈകിട്ട് 5-6 ലിറ്റർ 10-16 ലിറ്റർ ഡെയിലി നമുക്ക് തരുന്നുണ്ട്. ഒരു പ്രസവിച്ചിട്ട് 2.5 മാസമായി. കറവുണ്ട്. HF നല്ലൊരു HF ആണ്. ഇവിടെ ഉണ്ടായ കുട്ടിയാണ്. ഇവിടെ തന്നെ കുത്തിവെച്ചാണ്. ചെന പിടിച്ചാൽ കുറച്ച് വഴുകി. അതാണ് നല്ല നിർത്തിച്ച് നമ്മള് ചെന പിടിപ്പിച്ചപ്പോ ആള് നല്ലൊരു 20 ലിറ്ററിന് മേലെ ഉണ്ട് ഡെയിലി ഉണ്ട്. ഇതാണ് ഇപ്പൊ ഞാൻ പറഞ്ഞ 2 പശുക്കളെ ഞാൻ ഇവിടെ തന്നെ നിർത്തി ചെന പിടിപ്പിച്ചതാണ്. ഇവിടെ ഉണ്ടായിട്ട് ഇവിടെ ചെന നല്ല 2 ബ്രീഡുകളാണ്. അതാണ് ഞാൻ ഫസ്റ്റത്തിൽ നല്ല പാല്, പക്ഷെ പ്രതീക്ഷിച്ച പാല് നമുക്ക് കിട്ടിയില്ല. പക്ഷെ ഇതും കൂടി നമ്മൾ നോക്കുന്നുണ്ട്. ഇതും കൂടി നോക്കിയിട്ട് നമ്മൾ എന്താ, ഇത് താർപാർക്കറിന്റെ ഒരു ചെറിയ ഇതായിട്ട് വരും. താർപാർക്കർ ക്രോസ് ആയിട്ട് വരും. അതെ. നമുക്കൊരു ഡെയിലി ഒരു 10-13 ലിറ്റർ കിട്ടിയിട്ടുള്ളൂ ആദ്യത്തെ പ്രസവത്തിൽ. രാവിലെ ഒരു 6-7, വൈകിട്ട് ഒരു 4-5 ആ ലെവലില്. നല്ല കറവയിൽ അത്ര കിട്ടിയിട്ടുള്ളൂ. പിന്നെ കുറഞ്ഞിങ്ങനെ പോന്നു. ഇയാള് പിന്നെ ഫസ്റ്റ് ഇതായിട്ടുള്ളൂ. ഫസ്റ്റ് പ്രഗ്നന്റ് ഒരു 5 മാസമായി. ഇത് ജേഴ്സി ക്രോസ് ആണ്. നല്ല കുട്ടിയാണ്. പ്രധാനമായിട്ട് ഇവിടെ എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ വരാറുണ്ടോ? സംഭവം അസുഖങ്ങൾ പറയാനുള്ളത്, എനിക്കിപ്പോ കുറച്ചും എനിക്കൊരു അകിട് വീക്കം വന്നിരുന്നു. ഒരു അകിട് വീക്കം എന്ന് പറയാൻ പറ്റില്ല, ഈ സൈലന്റ് ആയിട്ടുള്ള അകിട് വീക്കല്ലേ, പാല് കേട് വരേണ്ട അകിട് വീക്കം. അതൊരു 5-6 വന്നു. അതിന് പറഞ്ഞാൽ നമ്മൾ ഈ ചെറുനാരങ്ങ ഒരു 3 ദിവസം കൊടുത്തു. പിന്നെ ഇപ്പൊ ഈ അടുത്തിറങ്ങിയ സംഭവങ്ങളാണ് ഈ കറ്റാർവാഴ മഞ്ഞളെ കരച്ച് തേക്കുക. അതും തേച്ച് വിട്ടു. അപ്പോൾ റെഡിയായി. അത് ഈ കല്ലപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. സൈലന്റ് അങ്ങനെയൊക്കെ പറയുന്ന സംഭവമാണ്. പാല് കേട് വരും. മിൽമേന്ന് തിരിച്ചറിയാം. നമുക്ക് CMT ടെസ്റ്റ് ഒക്കെ ഉണ്ട്. കുറച്ചൊരു സാധനം ലിക്വിഡ് വെച്ചിട്ട് നമ്മളിങ്ങനെ 1-2 ഇത് കറക്കിയ ചെയ്താൽ നമുക്ക് പാല് തൈരുമാരി ഇങ്ങനെ വീഴും, കട്ടയ്ക്ക് വീഴും. അത് അപ്പൊ ഈ സംഭവം അകിട് വീക്കുള്ളതുകൊണ്ടാണ്. അതാണ് കല്ലപ്പം ഒന്നും ഉണ്ടാവില്ല, ഒരു കല്ലിപ്പം ഒന്നും ഉണ്ടാവില്ല. സാധാ അകിടുമാരിയാവും. ഇല്ലില്ല, അങ്ങനെ വന്നിട്ടില്ല. ഇങ്ങനെ കുളമ്പ് രോഗമൊന്നും എനിക്ക് അച്ഛൻ മരിച്ചതിന് ശേഷം എനിക്ക് വന്നിട്ടില്ല.
വന്നിട്ടില്ല ഇല്ല ഇതുവരെ വന്നിട്ടില്ല. വേറെ അസുഖങ്ങൾ ഇവര് ഇവിടെ നല്ല നീറ്റ് ആയിട്ട് തന്നെ ഇവര് അതെ അതെ അതാണ്. അതെ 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 അതെ. പിന്നെ വെള്ളം കുടിക്കാനുള്ള വെള്ളമൊക്കെ എന്താ? കുടിക്കാനുള്ള വെള്ളം നമുക്ക് ബോർവെൽ ഉണ്ട് അവിടെ. അപ്പോൾ ഒരു പശുക്കാൻ ഓട്ടോമാറ്റിക് ഇഷ്ടമാണ് വെള്ളം കുടിക്കാനുള്ളത്. അത് അങ്ങനെ കുടിക്കുന്നവർ തന്നെ വരും, കുഴപ്പമില്ല. അതെ അതെ ചെയ്താണ് ആനന്ദായിട്ട് ചെയ്തതല്ല. അല്ല. കഴുകൽ തുടങ്ങും. എന്നിട്ട് അവര് ഫുഡൊക്കെ കഴിക്കും. ആകെയാ 11:30 തുടങ്ങും. എന്നിട്ട് 12:30 ആകുമ്പം തീറ്റൊക്കലും കഴുകലും കഴിയും. കറവ നമ്മൾ ഒരു മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. കറവ നമുക്കൊരു 3:30. അതെ, ഫ്രൂട്ട്സുകൾ നമ്മൾ പമ്പ് ചെയ്തടിക്കും. പിന്നെ 2 ദിവസം കൂടുമ്പോൾ നമ്മൾ എന്തായാലും വരതി വിടും, ബ്രഷ് ചെയ്ത് വിടുമ്പോൾ ഇങ്ങനെ പോലെ നമ്മൾ വെള്ളം അടിച്ചാൽ എന്തെങ്കിലുമൊക്കെ ഒരു ഇരിക്കുന്നുണ്ടാവും, വല്ല പൊടി ഡസ്റ്റൊക്കെ ഇരിക്കുന്നുണ്ടാവും. പൊട്ടാസ്യം നമ്മൾ അകട്ടിൽ ഡെയിലി വിടും. അതുകൊണ്ട് ഒരു അകട്ട് വീക്കുന്ന പ്രശ്നമില്ല. ഇപ്പോൾ തീരല്ല. പക്ഷെ എങ്ങനെ കലർത്തി കിടന്നാലും പാല് മൊത്തം കടന്നെടുക്കുന്നതുകൊണ്ട് പൊട്ടാസ്യം നല്ല കടുപ്പത്തിൽ കുറച്ച് ഇതിലാക്കിയിട്ട് നമ്മൾ ഒന്ന് 4 കാമ്പ് മുക്കി വിടും. അതെ അതെ. ഇതിപ്പോ അവിടുത്തെ ഞാൻ പറഞ്ഞ ഒരു 6.5 മാസം ഇതായ പശുവിന്റെ കുട്ടിയാണ്. ഇതിപ്പോ ഒരു 4-5 മാസമായി. ഇപ്പൊ ആള് 5 മാസം കഷ്ടിയായി. കുട്ടികളെ മാത്രം നിർത്തുന്നതാണോ ഇത്? അതെ അതെ, കുട്ടികളെ മാത്രം നിർത്തുന്ന സെക്ഷനാണ്. കുറച്ച് വലുതായി കഴിഞ്ഞാല് അതെ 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 നമ്മൾ കുട്ടികളെ അത്യാവശ്യം നന്നായി ഡെവലപ്പ് ചെയ്തിട്ട് കൊണ്ടുവരുന്നതാണ്. അതെ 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 അതെ. ഇതൊരു 7 മാസത്തിന്റെ അടുത്ത് ആവാനായി. 7 മാസമായി. ഇത് ജേഴ്സി ക്രോസ് അവിടെ ഉള്ള കുട്ടി. അതെ അതെ. ഇത് നമ്മളൊരു നാടൻ. ഇതാ ഇവിടെ വെച്ചിട്ടുള്ള തന്നെയാണ്. ഇവിടെ ഉണ്ടായത് ഇവിടെ കൊടുക്കുന്നതല്ല. ഞാൻ പക്ഷെ തമിഴ്നാട്ടിൽ നിന്ന് ജേഴ്സിനെ കൊടുന്ന് പറഞ്ഞില്ലേ, അതിൽ അവിടുത്തെ ഒരു കാള ചവിട്ടിയതാ തോന്നുന്നു. പക്ഷെ അവർക്ക് ഇപ്പൊ ചെന പിടിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ട്. ഈ കാള ചവിട്ടിയോണ്ട് കണ്ട ഈ കുട്ടിയും കണ്ട കാളയുടെ പശുക്കുട്ടിയായിട്ട്. എന്നാലും ഞാൻ പറഞ്ഞില്ല, ചെഫ് കുറച്ച് ചെന പിടിച്ചാൽ കുറച്ച് വഴുകി. ഇവിടെ ഉണ്ടായ കുട്ടിയാണ്. അച്ഛൻ 2 വർഷം നോക്കി, ഞാനൊരു 1 വർഷം നോക്കി. ഇപ്പൊ നല്ല പാലുണ്ട്. ഒരു 20 ലിറ്റർ ഡെയിലി നമുക്ക് കിട്ടുന്നുണ്ട്. രാവിലെ ഒരു 10-12 വൈകിട്ട് ഒരു 8 കിട്ടുന്നുണ്ട്. ഇപ്പൊ ഒരു 3 മാസത്തിന് മേലായിട്ടാ ഇപ്പോഴും കിട്ടുന്നുണ്ട്. അതേ ഇൽഡ് കിട്ടുന്നുണ്ട് നമുക്ക്. അതാണ് ഈ HF-ന്റെ ഒരു ഇത്. കട്ടി കുറവാണ്. കട്ടിയും കുറവാണ്. പക്ഷെ മേനി കയറാനും ചെറിയ ബുദ്ധിമുട്ടാ. കണ്ടാ ഇതിപ്പോ 20 ലിറ്റർ പാലുണ്ട്. ഇതിന്റെ മേനി കണ്ട. ഇത് സെയിം തീറ്റ കൊടുക്കണുള്ളൂ. പക്ഷെ വേറെ ഒരു പുഷ്ടി കണ്ട. അതെ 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 അതെ. ഒക്കെപ്പാടം മിക്സ് ചെയ്യും നമ്മൾ. അവിടെ മിക്സ് ചെയ്യും. അവിടെ നല്ല കുറച്ച് സ്പേസ് ഉണ്ടല്ലോ, അവിടെ നമ്മൾ കൈക്കോട്ടിട്ട് നല്ല മിക്സ് ചെയ്യും. പിന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് നമ്മൾ നേരെ വെള്ളം ഒഴിച്ച് മതി. പിന്നെ കുതിർന്ന് സെറ്റ് ആയിക്കോളും. പിന്നെ ഇവിടെ നമ്മള് വല്ലാണ്ട് കുതിർത്തേ കേടുവരില്ല. ടൈമിങ് നോക്കണം. നമ്മളിപ്പോ ഒരു 11:30 കൊടുക്കുക. നമ്മളൊരു പുല്ല് വെട്ടി കഴിഞ്ഞ് വന്നാൽ അവർ വെള്ളം ഒഴിച്ച് അവർ കടന്നുറങ്ങും. 1 മണിക്കൂർ 1.5 മണിക്കൂർ കുഴപ്പം വരില്ല. പക്ഷെ നമ്മൾ രാത്രി തീറ്റ ഇതിലിട്ടിട്ട് ഒരു 10-9 മണി നേരത്തെ രാത്രി വൈകുന്നേരം പണി കഴിഞ്ഞിട്ട് 5 മണിക്ക് നമ്മൾ തീറ്റിട്ട് കരുതുക. ടാങ്കിൽ സെറ്റ് ചെയ്തു. അപ്പൊ തന്നെ വെള്ളം ഒഴിച്ച് വെച്ച് കരുതുക. പിന്നെ പിറ്റേ നമ്മൾ 3:30 തീറ്റ കൊടുക്കുക. അപ്പൊ 8-9 മണിക്കൂർ വ്യത്യാസം വരുമ്പോൾ തീറ്റ ആകെ പൊളിച്ച് കേടുവരും. കുട്ടികൾക്ക് ഇതേ തീറ്റ കൊടുക്കുമ്പോഴാണ് നമുക്ക് അവർക്കൊരു അതൊരു മേനി കൺട്രോൾ ചെയ്യുന്നത്. കണ്ടോ, അതേ തീറ്റ നിന്ന് പഠിച്ചവര്. നമുക്ക് വൈക്കോല് ഇപ്പൊ കൃഷി ചെയ്യുന്നോണ്ട് നമുക്കൊരു 800 കിട്ടുക നമുക്ക് പാടത്ത് തന്നെ കിട്ടും. ബാക്കി അത്യാവശ്യം വൈക്കോല് നമുക്ക് തന്നെ കിട്ടും. അതുകൊണ്ട് പുറത്തുനിന്ന് വല്ലാണ്ട് നമുക്ക് പണം കൊടുത്ത് മേടിക്കേണ്ട ആവശ്യം വരില്ല. കുറച്ച് മേടിക്കേണ്ടി വരും. ഇതാണ് നമ്മുടെ വൈക്കോല് സ്റ്റോറികളെ. നമുക്കൊരു 1000 കെട്ടിന്റെ മേലെ എന്തായാലും വേണം. 1000 കെട്ടിന്റെ മേലെ നമുക്ക് കണ്ണും പൂട്ടി സ്റ്റോക്ക് ചെയ്ത് വെക്കണം. ഇതിനിടയിൽ കുറെ അവസ്ഥകൾ വരും. ചിലപ്പോ ഇന്ത്യക്കാരൻ പോയിന്ന് വരും, ചിലപ്പോ ഇന്ത്യക്കാരൻ വന്നെന്ന് വരും. ഇടയ്ക്ക് നമ്മളെ കൊണ്ട് പോയിട്ട് പുല്ല്, അതാണ് നമ്മളെ കൊണ്ട് പോയി പുല്ല് വെട്ടാൻ പറ്റില്ല. അങ്ങനത്തെ കുറെ ചില അവസ്ഥകളുണ്ടാവും. പുല്ലാണ് കഴിഞ്ഞു വിചാരിക്കുക, മൊത്തം വളർച്ച അങ്ങോട്ട് പോയി കരുതുക. അപ്പൊ അതിനിടയിൽ നമുക്ക് പിന്നെ എന്താ വേറെ പുല്ല് വൈക്കോലിനെ കൊടുക്കേണ്ടി വരും ചില മാസങ്ങളിലൊക്കെ. അതാണ് സ്റ്റോക്ക് ചെയ്ത് വെക്കണം. നല്ല സ്റ്റോറി, നല്ല പ്ലേസ് ഉണ്ടാകും. ഒരു പേടിയും പേടിക്കാൻ. 1000 കെട്ട് 1000 വർഷം 1000 കെട്ട് നമുക്ക് 1 വർഷത്തിന് മേലെ പോകും. അഡ്ജസ്റ്റ് നമ്മൾ കൊടുക്കാൻ കുഴപ്പമില്ല. കിട്ടും. നമുക്ക് 800 കെട്ട് മാക്സിമം പുറത്തുനിന്ന് മേടിക്കും. 200-300 വരെ മേടിച്ച് വയ്ക്കും. ഞാൻ 3 പശുക്കളുടെ തൊഴുത്തും 4 ഉണ്ട്. മൊത്തം 4 പശുക്കളുടെ തൊഴുത്തും കഴുകിയ വെള്ളം പുറത്തേക്കല്ല ഡയറക്റ്റ് പോകണം. എവിടെ നമുക്ക് അത് വേസ്റ്റായി പോവാതെ നമുക്കൊരു ഗുണത്തിൽപ്പെടാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ചെയ്താണ്. ഈ അടുത്ത് ചെയ്താണ്. ഇപ്പോൾ ഒരു 1.5 വർഷമായി. അച്ഛന് പ്ലാൻ ഉണ്ടായിരുന്നു അങ്ങനെ ചെയ്യണമെന്ന്. പക്ഷേ
എല്ലാറ്റിൽ നിന്നും ഒരുമിച്ചിട്ട് ഇങ്ങോട്ടല്ലേ വരുന്നത്? അതെ അതെ അതെ, 3 നമ്മൾ പൈപ്പ് കൊടുത്തണോ, ആ 3 ഡയറക്റ്റ് വരും. ഒന്ന് ഇതാ, 1 2 3. ഓക്കെ, ആ 3 വെള്ളം നേരെ ഇവിടെ നേരെ കൊടുത്തണം നമ്മളൊരു പൈപ്പ് പാടത്തേക്ക് പോവാൻ. നമ്മുടെ അതെ അതെ, ഈ അവിടെ നിന്ന് എടുത്തതാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ ഞാറ്. ഇപ്പൊ 1ാം വള കഴിഞ്ഞ് കൊയ്തതിന് ശേഷം ഇപ്പൊ നമ്മള് പാടെല്ലാം റെഡിയാക്കി ഒക്കെ വരമ്പ് വെച്ച് പണി കഴിഞ്ഞു. ഇനിയിപ്പോ നമ്മള് ഇവിടുന്ന് മുതൽ അങ്ങോട്ട് 10 ഏക്കർ വരെ ഉണ്ട്. 10 ഏക്കർ വരെ ഉണ്ട്. അതിൽ നമ്മുടെ 6.5-7 ഏക്കർ വരെ നമ്മുടെയാണ്. ഒരു ബാക്കി നമ്മൾ പാട്ടത്തിനടുത്തന്നെയാണ്. നെല്ലിട്ടിരിക്കുന്നത്. നമ്മള് 1ാം വള നമ്മള് ജ്യോതി ഇട്ടത്. ഇപ്രാവശ്യം നമ്മള് 2ാം വള നമ്മള് പൊന്മണിയാണ് ചെയ്തിരിക്കുന്നത്. പുൽകൃഷി നമുക്കുണ്ട്. CO3 അതെ, ഞാൻ പറഞ്ഞല്ലോ. ഒന്നാമത് നമുക്ക് ഈ കണ്ടത്തേക്ക് മാത്രമേ നമുക്കിപ്പോ ഈ ഒരു 48 സെന്റ് ഉണ്ട്. ഇതിക്ക് മാത്രമേ നമുക്ക് ഏത് സ്ലറി എത്തിക്കാൻ പറ്റുന്നുള്ളൂ. മറ്റേത് കുറച്ചൊരു ലോങ് ആണ്. അപ്പൊ നമുക്ക് സ്ലറിയുടെ കൊണ്ട് അവിടെ ഉണ്ട്. അവിടുത്തെ കഴിച്ച വെള്ളം മൊത്തം അടിയിൽ കൂടെ നമ്മൾ പറഞ്ഞില്ല, പൈപ്പ് കൂടെ കണ്ടത് നേരെ അവിടെ ഇവിടെ നിൽക്കാതെ ഈ ഡയറക്റ്റ് കുണ്ടിലേക്ക് വരും. കണ്ടോ, കണ്ടോ, എന്താ കണ്ടോ, ഇതിലൂടെ ഒന്ന് ചാടും. എന്നിട്ട് അതിലെ നേരെ നമുക്ക് ഇവിടുന്ന് പമ്പ് ചെയ്ത് പോകുമ്പോ നമുക്ക് ഈ കരട് പോയി കുടുങ്ങിയിട്ട് സ്പ്രിംഗറിൽ ഇതായി വരികയാണ്. അപ്പൊ ഇങ്ങോട്ട് ഡയറക്റ്റ് വിടുമ്പോ കുഴപ്പമില്ല. നേരെ അങ്ങനെ ചാല് വഴി നമുക്ക് കടച്ച് കണ്ടത്തേക്ക് വിടണമെങ്കിൽ ഒന്നിട്ട് വരമ്പിട്ട് കണ്ടത്തേക്ക് വിട്ടാൽ മതി. നമുക്ക് പുല്ലേക്ക് വിടണമെങ്കിൽ നമുക്ക് പോവും, ഒരു കുഴപ്പം. ഇടയ്ക്ക് ഒന്ന് കലക്കിൻ്റെ വിടും. ഒന്ന് ജാമായി കിടക്കുമ്പോൾ ഒന്നിട്ട് കലക്കി വിട്ടാൽ ഫാസ്റ്റ് ആകും ഒന്നും കൂടി. ഇവിടെ നമുക്ക് പുൽകൃഷി തന്നെയാണ് CO3 ചെയ്തിട്ടുള്ളത്. ഇങ്ങോട്ട് നമ്മൾ ഇവിടെ ഒരു 3.5 ഏക്കർ വരുന്നുണ്ട്. 3.5 ഏക്കർ വരുന്നുണ്ട് അവിടെയൊക്കെ ആയിട്ട്. വെട്ടിയെടുത്ത് ആവണുള്ളൂ. 45 പറയാ, 60 കഴിയും ചിലപ്പോ. 60 ചില സമയങ്ങളില്, മഴക്കാലത്തൊക്കെ ചിലപ്പോ നല്ലൊരു സമയമാകുമ്പോ നല്ലപോലെ. ഇതൊക്കെ അത്യാവശ്യം ഏജായി, ഒരു 8 വർഷത്തോളായി. 8 വർഷത്തോളായിട്ടുണ്ട്. അച്ഛട്ടാ പുതിയതായിട്ട് അവിടെ വെച്ച് ഇപ്പൊ കണ്ട കാണണല്ലേ, അവിടെ വെച്ച് അത് വെച്ച്. ഇതാണ് ഇപ്പൊ എന്റെ കുളം. നമ്മളിപ്പോ ഇതൊന്നും വെള്ളം എടുക്കാറില്ല. നമ്മളിപ്പോ ബോർവെൽ ഉള്ളതുകൊണ്ട് ഇപ്പൊ വീട്ടിലേക്കും അതിനൊക്കെ വേണ്ടിട്ട് ഇതിപ്പോ പുല്ല് നനയ്ക്കാൻ വേണ്ടിട്ട് ഇന്ന് വെള്ളം എടുക്കുള്ളൂ. ബാക്കിയൊക്കെ നമ്മള് ബോർവെല്ലിൽ നടക്കാറ്. മീൻ കൃഷി ഉണ്ട്, നമുക്കുണ്ട്. ഒരു 10-500 എണ്ണത്തിനെ കൊണ്ടേ കിട്ടുന്നു. നമ്മള് നട്ടറ്, രോഹു, കട്ട്ല, ഈ 3 ആയിട്ടാണ് ഇതിലിട്ടിട്ടുണ്ട്. പിടിച്ചാ മതി. അതാണ് കുറെ ചാടി പോവും, കുറച്ച് കിട്ടും. അത് 500 കിട്ടിയാൽ നമുക്ക് ഒരു 100 കിട്ടിയാലാവാ. അതെ, പിന്നെന്താ, എല്ലാം ഇങ്ങോട്ട് കേരള സാധ്യത ഉണ്ട്. ചെയ്തിട്ടുണ്ട്. എന്നാലും കുറെ കവന്മാര് ചാടും. ഇത് തന്നെ കുളിക്കട്ടോ. നമ്മള് പണിയൊക്കെ ഉണ്ട്, എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഒന്ന് ചാടിന് കുളിച്ചിട്ട് നമ്മള് ഫ്രഷ് ആയിട്ട് പോവും. കളിയൊക്കെ കഴിഞ്ഞിട്ട് കളിക്കാനും പോവും. എല്ലാം ഉണ്ട് നമുക്ക്, ഒക്കെ ഉണ്ട്. നമുക്കിപ്പോ ഫാം വെച്ചിട്ട് നമ്മള് മൊത്തം നടക്കില്ല. നമുക്ക് ഏക്കന്മാരും പയ്യന്മാരും നമ്മള് കളിക്കാനും പോവും. കളി കഴിഞ്ഞിട്ട് നമ്മള് അതാ എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഓ പിന്നെന്താ, അതുകൊണ്ട് അത്ര അങ്ങനെ കണ്ടാൽ നമ്മളിപ്പോ ഒക്കെ ടെൻഷനായിട്ട് തലയിൽ കയറ്റി വെച്ചിടന്നാ നമ്മള് അവിടെ ഇല്ലാതായി പോവും. സുഹൃത്തുക്കളെ, അപ്പോൾ നിങ്ങൾ നമ്മുടെ ആനന്ദിൻ്റെ ഈ ഫാം കണ്ടു, ഡയറി ഫാം. ഒന്ന് ആലോചിച്ച് നോക്കൂ. 18 വയസ്സ് തികഞ്ഞിട്ടില്ല, 17 വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ ഇത്രയും വലിയൊരു ഉത്തരവാദിത്വം ഏറ്റെടുക്കുക, അതിനെ ഇത്രയും മനോഹരമായി ചെയ്യുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ആലോചന മനസ്സിലാക്കുക. അത്രയും വലിയൊരു കാര്യമാണ്. അതും ഇതിനെപ്പറ്റി എല്ലാ ഡീറ്റെയിൽസും അവനെ അറിയാം. ആദ്യം അവൻ എൻ്റെ അച്ഛൻ്റെ വിയോഗത്തിന് ശേഷം അവൻ ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങിയപ്പോൾ ഒരുപാട് പറ്റിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും അറിഞ്ഞതിന് ശേഷം അവൻ ഇത് വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ആനന്ദിൻ്റെ ഈ ഒരു ഫിലിം എല്ലാവരിലേക്കും എത്തിക്കുക. നമുക്കിതുവരെ തന്ന എല്ലാ സപ്പോർട്ടോടും കൂടി കൂടെ ഉണ്ടാവുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.